ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിംഗ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഗോതമ്പ് പൊടി വെച്ചിട്ടോ മൈദ വെച്ചിട്ടോ ഒക്കെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതല്ല. അതിൻ്റെ കൂടെ തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എടുക്കുന്ന മാവിൻ്റെ അളവിനനുസരിച്ചാണ് ഈ ഒരു അളവ് പറയുന്നത് കേട്ടോ, ബാക്കിയുള്ള ചേരുവകളും കൂടി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ, കുക്കിംഗ് ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. അത് 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡർ അല്ല, ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ വാനില എസൻസ് ഇല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. പകരം നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ആ മുട്ടയുടെയൊക്കെ ആ ഒരു സ്മെല്ല് മാറാൻ വേണ്ടിയിട്ടാണ് ഈ വാനില എസൻസ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഏലക്കാപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം പൊടിച്ച പഞ്ചസാര അല്ലെങ്കിൽ ഒരല്പനേരം കൂടി അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിയോ മൈദയോ ഏത് വേണോ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അളവിലാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്കിത് കുറേശ്ശെയായിട്ടിട്ട് വേണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് അളവിലാണ് പൊടി എടുത്തിരിക്കുന്നത്. നിങ്ങളിത് മിക്സ് ചെയ്ത് വരുമ്പോൾ ലൂസായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പം പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരണം ആദ്യമേ നമ്മളിതെല്ലാം മിക്സ് ചെയ്താണല്ലോ ലിക്വിഡൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊടി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നനവ് ഇതുപോലെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ പൊടി കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ബാക്കി കൂടി ഞാൻ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴച്ചിട്ട് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ചുകൂടി മാവ് എനിക്കിതിന് വേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 കപ്പ് മാവും കൂടി എടുക്കുന്നുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന വെട്ട് കേക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു രീതിയിലാണ് തയ്യാറാക്കുന്നത്. പക്ഷേ വെട്ട് കേക്കിന് പല ഷേപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഷേപ്പിലാണ് ഞാനിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. ഇത് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഉടൻ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊന്ന് പരത്തി എടുക്കാനായിട്ട് അല്പം പൊടി അതിൽ വിതറി കൊടുക്കുക. അതിനുശേഷം മാവ് മൊത്തത്തിൽ നമുക്ക് ഒരുമിച്ച് തന്നെ അത് പരത്തിയെടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ നൈസായിട്ടൊന്നും പരത്തരുത്. ഒരല്പം കട്ടിയായിട്ട് വേണം ഇതിന് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ഓവൽ ഷേപ്പിൽ അതൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്വയർ ഷേപ്പിൽ പറ്റുമെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ കട്ട് ചെയ്തെടുക്കുന്ന പോർഷൻസ് ഒന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് വീണ്ടും പരത്തിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പൂ കേക്ക്, വെട്ട് കേക്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതും ഈസിയാണ്. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളതാണ് ഈ ഒരു മെത്തേഡ്. ഞാനിതിപ്പോൾ സൈഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനെ വീണ്ടും അതിനെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിതൊരു ഡയമണ്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി കത്തി കൊണ്ട് സൈഡ് ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു പലഹാരമാണിത്, ചായക്കട പലഹാരം. അപ്പോൾ ഉറപ്പായിട്ട് കുട്ടികൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കുക കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ അത് എണ്ണ പിടിക്കും. പക്ഷേ ഇത് ഗോതമ്പ് പൊടിയുടെയൊക്കെ സ്നാക്സ് ആണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ എണ്ണ പിടിക്കത്തില്ല കേട്ടോ, ഗോതമ്പ് മൈദയൊന്നും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എങ്കിലേ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ആയി വരത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പുറമേക്ക് കളർ പെട്ടെന്നങ്ങ് മാറിയിട്ട് ഉൾഭാഗം വേകാതിരിക്കും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. വെന്ത് വരുമ്പോൾ ആ ഒരു സൈഡൊക്കെ ഒന്ന് പൊട്ടി വരും. ആ ഒരു രീതിയിൽ വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് പാകം ആകുന്നത് കേട്ടോ.
അപ്പോൾ സൈഡൊക്കെ ഒന്ന് വിട്ട് വരുമ്പോഴാണ് അതിന് മുന്നേ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉൾഭാഗമൊന്നും നന്നായിട്ട് വെന്ത് വരത്തില്ല. അപ്പോൾ തിരിച്ച് മറിച്ച് വിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബബിൾസൊക്കെ ഒന്ന് അണഞ്ഞ് വരുന്ന സമയമാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ഒരു പാകം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ആ ഒരു സൈഡൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്കത് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചായക്കട പലഹാരമായിട്ടുള്ള വെട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതോടൊപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് തന്നെയാണിത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. താങ്ക് യു.